Hi friends, welcome to my channel, Manju's Vlog. I am going to make a chicken mandi. That's why we are ready to make it. Now, let's go to the video. This is the chicken mandi. We are going to make a mandi masala. I am going to make 2 spoons of malli. 2 spoons of kurimula. 1 inch karugappatta. 2 spoons of cherry jeeragam. 1 8 yelakka. ഒരു ജാതിക്ക ഒരു 8 ഗ്രാമു സ്റ്റാർ ഫ്ലവർ അത് രണ്ടെണ്ണം രണ്ട് ബേ ലീഫ് ഇത് ഇത്രേ നമുക്കൊന്ന് വറുത്തെടുത്തിട്ട് പൊടിച്ചെടുക്കാം അപ്പോൾ മന്തി മസാല ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് മന്തി എങ്ങനെ തയ്യാറാക്കി എടുക്കാം എന്ന് നോക്കാം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ ചിക്കൻ ആണ് അത് രണ്ടെണ്ണം വലിയ പീസും ബാക്കി ഞാൻ ചെറിയ പീസും ആയിട്ടാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത് ഞാൻ വലിയ പീസ് ഇങ്ങനെ വരഞ്ഞെടുത്തിരിക്കുകയാണ് അപ്പോൾ നമുക്ക് ഇതിനകത്ത് മസാല തയ്യാറാക്കി എടുക്കാം ആദ്യം ഇവിടെ കുക്കറിലാണ് ആദ്യം ചിക്കൻ വേവിച്ചെടുക്കുന്നത് ആദ്യം ഞാൻ മന്തി മസാല 2 സ്പൂൺ ഇടുകയാണ് അതിന്റെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ മിക്സിക്കകത്ത് അരച്ചത് 2 സ്പൂൺ ഇട്ടു ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടു ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു ഒരു 2 സ്പൂൺ ഓയിൽ ഒഴിക്കുകയാണ് ഞാൻ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇടുകയാണ് ഇത് ഓപ്ഷനിലാണ് കുറച്ച് ഒരു ശകല എരിക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഇട്ടത് ഇത് മന്തിക്കകത്ത് സാധാരണ മുളക് ഇടാറില്ല ഞാൻ പിന്നെ മുളക് ഇട്ടെന്നേ ഉള്ളൂ ശകല ഒരു എരിവ് എരിവിനും നിറത്തിനും വേണ്ടി ഇട്ടെന്നേ ഉള്ളൂ ഞാൻ ഫുഡ് കളറൊന്നും ഇവിടെ ഉപയോഗിക്കുന്നില്ല മസാലയെല്ലാം ഞാൻ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിക്കുന്നത് ഞാനിവിടെ 1 കിലോ അരി എടുത്തിട്ടുണ്ട് 1 കിലോ അരി 4 കപ്പ് അരിയാണ് ഇതിനാണ് ഞാൻ അളന്നെടുത്തിരിക്കുന്നത് 1 ഗ്ലാസ് അരിക്ക് 1.5 കപ്പ് വെള്ളം ഇതാണ് നിങ്ങൾ എടുക്കേണ്ടത് നമുക്കിത് അടച്ചു വെച്ച് വലിയ ഫ്ലെയിമിൽ 1 വിസിലടിക്കണം എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് നോക്കാം ചിക്കൻ വെന്തിട്ടുണ്ട് കുക്കറിൽ ചെയ്താൽ ഇത് വളരെ എളുപ്പമാണ് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റിയത് അതാണ് ഞാൻ കുക്കറിൽ ചെയ്ത് കാണിച്ചത് അപ്പം ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കണ്ടില്ലേ നല്ലപോലെ വെന്തിട്ടുണ്ട് ഇനി നമുക്ക് ഈ വെള്ളം വെച്ച് തന്നെ ചോറ് വേവിച്ചെടുക്കാം പാൻ ചൂടായിട്ടുണ്ട് ഞാൻ അവിടെ 4 സ്പൂൺ എണ്ണ ഒഴിക്കുകയാണ് ഒരു 2 മീഡിയം സൈസ് സവാള ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത് അതിൻ്റെ കൂടെ തന്നെ 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് ഇത് ചെറുതായിട്ടൊന്ന് ബ്രൗൺ നിറമാകണം ചെറിയൊരു ബ്രൗൺ നിറമായിട്ടുണ്ട് ഇനി ഞാൻ എടുത്തെത്തിരിക്കുന്നത് 5 പച്ചമുളകാണ് അതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം അതിൻ്റെ കൂടെ തന്നെ മന്തി മസാലയും ഇട്ട് കൊടുക്കുകയാണ് 1 സ്പൂൺ ഇട്ടു
ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടു നന്നായിട്ട് മിക്സ് ചെയ്യണം ഇനി നമുക്ക് ചിക്കൻ വേവിച്ച് വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കാം അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പുതിനയില ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് അതിട്ടു കുറച്ച് മല്ലിയില അതും ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതാണ് രണ്ട് ഉണക്ക നാരങ്ങയാണ് ഉണങ്ങിയ നാരങ്ങയാണിത് അതും ഇട്ട് കൊടുക്കുകയാണ് പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു നോക്കിയിട്ട് വേണം ഉപ്പിടാൻ നേരത്തെ നമുക്ക് ചിക്കനകത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു ചിക്കൻ ഇട്ട് വേവിച്ച വെള്ളമാണ് അത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം അതിന് ശേഷം അരി ഇട്ട് കൊടുക്കാം ഒന്നിടാൻ വിട്ടുപോയി മൂന്ന് ലീഫ് ഇട്ട് കൊടുക്കാൻ മറന്നുപോയി അപ്പോൾ അതുകൂടെ ഞാൻ ഇട്ടിട്ടുണ്ട് ഇനി നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് തിളപ്പിക്കാം ഇപ്പോൾ തിളച്ചിട്ടുണ്ട് ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം ഞാൻ ഇവിടെ 1 കിലോ റൈസാണ് എടുത്തിരിക്കുന്നത് ഏകദേശം 4 കപ്പോളം വരും നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം ആദ്യമേ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം ഇനി ഞാനിത് ചിക്കൻ ഫ്രൈ ചെയ്യാൻ മസാല പുരട്ടാൻ പോവുകയാണ് ആദ്യം ഞാൻ മന്തി മസാല എടുത്തു 2 സ്പൂണോളം വരും ഇനി 1 സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചത് 1 സ്പൂണോളം ഇട്ടു 1¼ ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടു 1 ആവശ്യത്തിനുള്ള ഉപ്പിട്ടു 2 നാരങ്ങാനീര് പിഴിഞ്ഞൊഴിക്കുകയാണ് നാരങ്ങാനീര് ഒഴിച്ചിട്ടുണ്ട് 2 സ്പൂണോളം ഓയിൽ ഒഴിക്കുകയാണ് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം 1½ സ്പൂൺ മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല മന്തിക്ക് സാധാരണ മുളക് പൊടി ചേർക്കാറില്ല ഞാൻ ആദ്യം ചേർത്ത ഒരു ശകലം നിറത്തിനും എരിവിനും വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്തത് അപ്പം ഞാൻ മസാലയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇനി നമുക്ക് ഓരോന്നോരോന്ന് മസാല തേക്കാം മസാലയൊക്കെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇനി നമുക്കത് ഫ്രൈ ആക്കിയെടുക്കാം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കുറച്ച് വെള്ളം കൂടെ ഉണ്ട് അതൊന്ന് വറ്റണം അപ്പം നമുക്ക് വെന്തോന്ന് നോക്കാം മന്തി റൈസ് നല്ലതുപോലെ വെന്തിട്ടുണ്ട് ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം ഫാൻ ചൂടായി എണ്ണ ഒഴിക്കുകയാണ് ഞാൻ ഇവിടെ എല്ലാത്തിനും ഉപയോഗിച്ചിരിക്കുന്നത് വെജിറ്റബിൾ ഓയിലാണ് എണ്ണ ചൂടായിട്ടുണ്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം നമുക്ക് തിരിച്ചിടാം Thank you.
ready aayittunde namukku paathrathilekku maatta namukku chicken fry cheythu vechirikkunnathu oronu oronu aayittu ittu kodukkam ഞാൻ ചിക്കൻ എല്ലാം ഇട്ടു ഒരു ചെറിയ പാത്രത്തിൽ കനലി വെക്കുകയാണ് വെച്ച ശേഷം ഞാൻ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ് എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഇനി നമുക്ക് തുറന്നു നോക്കാം അപ്പോൾ നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ട് നമുക്ക് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം അപ്പോൾ ഇനി ഞാൻ പാത്രത്തിലേക്ക് ഇടുകയാണ് നമുക്ക് ഗാർണിഷ് ചെയ്യാം മന്തി റൈസിൻ്റെ കൂടെ മന്തി സോസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം അത് നിങ്ങൾ നോക്കണം ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക കമൻസ് അയയ്ക്കുക ഇനിയും ഞാൻ ഇതേപോലെ പുതിയ വിഭവമായിട്ട് വീണ്ടും കാണാം താങ്ക് യു